ചാലക്കുടി ഹൈവേയിൽ കാണുന്ന മാരുതിയുടെ ഷോറൂമിലേക്കാണ് കാണുന്നത്. വണ്ടികൾ മുങ്ങിക്കിടക്കണുണ്ടോ? ചാലക്കുടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ടാങ്കർ അടക്കം മുങ്ങിക്കിടക്കുന്നത്, കാറുകൾ മുങ്ങിക്കിടക്കുന്നു. ചാലക്കുടിയാണ് കാണുന്നത്, കേരളത്തിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. ഇവിടെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആ പാലത്തിൻ്റെ മുകളിൽ കൊണ്ടിട്ട് കുറേ KSRTC കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ റോങ് സൈഡിൽ കൂടി എറണാകുളത്തേക്ക് പോകുന്ന റോഡാണിത്. റോങ് സൈഡ്, അതായത് എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് പോകുന്ന റോഡാണിപ്പോൾ ഇത്. ഇവിടെ കൂടി പോകാൻ വേണ്ടി വന്നതാണ്. നല്ല വകുപ്പുണ്ടോ നോക്കുകയാണ്. ചെറിയൊരു കാർ ഇതിൽ കൂടി കയറി പോകുന്നുണ്ട്. ചാലക്കുടിയാണ് ഈ കാണുന്നത്, ഹൈവേ റോഡ്.